ഹലോ, എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്നൊരു ഈവനിങ് സ്നാക്കായിട്ടാണ് വന്നിരിക്കുന്നത്. പഴം കൊണ്ടുള്ള റെസിപ്പിയാണ്. കുറച്ച് സാധനങ്ങൾ മാത്രം വെച്ച് നമുക്ക് ഇതെടുക്കാവുന്നതാണ്. നിസാവിഡ്സിൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിതിനൊരു 3 എഗ്ഗ് എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് പൊട്ടിച്ച് ഒഴിക്കുകയാണ്. ഇത് നിങ്ങൾക്കൊക്കെ അറിയാവുന്നതിരിക്കും. ചിലപ്പോൾ ഇതൊക്കെ ഒരു പെട്ടെന്ന് റെഡിയാക്കാവുന്ന എല്ലാവരും ചെയ്യുന്ന ഒരു റെസിപ്പിയാണ്. ഇതെങ്ങനെ ചെയ്യാൻ നമുക്ക് നോക്കാം. പെട്ടെന്ന് റെഡിയാക്കാം. പഴുത്ത പഴമൊക്കെ ആണെങ്കിലൊക്കെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ എളുപ്പമാണ്. കഴിക്കാൻ മടിയുള്ളവർക്കൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് കഴിക്കും, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. ഇനി 3 ഏലക്കായ് കുരു മാത്രം എടുത്താൽ മതി. കാണിച്ച് തന്നപ്പോൾ അതിലേക്കൊന്ന് വീണിട്ടുണ്ട്. നമുക്കത് എടുത്ത് മാറ്റാം. പഞ്ചസാര 2-3 സ്പൂണ് നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരിക്കലും തൊലിയോടൊക്കെ ഏലക്ക ഇട്ട് കൊടുക്കരുത്. കുരു മാത്രം ചേർത്താൽ മതി. ഒരു നുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്ത് കൊടുത്ത് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒരു മിനിറ്റൊക്കെ ഒന്നും വേണ്ട, ഒന്ന് ജസ്റ്റ് നന്നായിട്ടൊന്ന് പഞ്ചസാര മെൽറ്റാവുന്നത് വരെ ഒന്ന് അടിച്ചെടുത്താൽ മതി. ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്താൽ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഞാനിതൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഒരു പാന് വെച്ചിട്ടുണ്ട്. നന്നായി ചൂടായതിന് ശേഷം നെയ്യ് ചേർത്ത് കൊടുക്കാം. 2 സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 6 പഴമാണ് എടുത്തിട്ടുള്ളത്. ചെറിയ പഴമായിരുന്നു, നേന്ത്രപ്പഴം. ഇതുപോലെ 4 ഇതളാക്കി കട്ട് ചെയ്തെടുക്കണം. വട്ടത്തിൽ കട്ട് ചെയ്യരുത്, റൗണ്ടിൽ കട്ട് ചെയ്താൽ കട്ട് ചെയ്യാൻ നമുക്ക് ഇത് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഇതുപോലെ തന്നെ കുറച്ച് കട്ടിയിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇതൊന്ന് വഴറ്റിയെടുക്കണം നമുക്ക്. ഇതിപ്പോൾ ഏകദേശം ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വന്നിരിക്കുന്നു. ഞാനിതിലേക്ക് ഒരു 2 സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മുട്ടയുടെ മിക്സിൽ ചേർത്തതുകൊണ്ട് കുറച്ച് മാത്രമേ ചേർക്കുന്നു. പഴം നല്ല പഴുത്തതാണെങ്കിൽ ഇത്ര ഒന്നും ചേർക്കണ്ട. എൻ്റെ പഴം അധികം പഴുത്തില്ല. പഴുത്ത പഴമാണെങ്കിൽ 1 സ്പൂണൊക്കെ ചേർത്താൽ മതിയാകും. പഞ്ചസാര ഒന്ന് നന്നായിട്ടൊന്ന് മെൽറ്റായി വരട്ടെ. ഇനി ഇതിലേക്ക് നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള മിക്സ് ഒഴിച്ചു കൊടുക്കാം. വേറെ ഒന്നും ചെയ്യാനില്ല. ഇനി ഇതൊന്ന് ഒരു 4 മിനിറ്റ് മതിയാകും. ഇതൊന്ന് മൂടി വെച്ചാൽ മതി. ഇതൊന്ന് ലെവൽ ചെയ്ത് കൊടുത്തിട്ട് പെട്ടെന്ന് റെഡിയാക്കാവുന്നതാണിത്. 5 മിനിറ്റ് പോലും വേണ്ട ഇതൊന്ന് റെഡിയാക്കി എടുക്കാൻ. ഇതെല്ലായിടത്തും ഒന്ന് ലെവൽ ചെയ്തെടുക്കുക. പഴം ഒന്ന് ഒരുപോലെ ഒരു കേക്കിൻ്റെ ഷേപ്പിലാക്കിയിട്ട് ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്ത് ഒന്ന് മൂടി വെക്കാം. ഇതിൻ്റെ അടിയിൽ ഞാനൊരു തട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു സേഫ്റ്റിക്ക് വേണ്ടി വെച്ച് കൊടുക്കുകയാണ്. നല്ല കട്ടിയുള്ള പാനാണെങ്കിൽ ആവശ്യമില്ല, ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊരു 4 മിനിറ്റാണ് വേണ്ടി വരിക. സമയം കറക്റ്റ് നോക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. 4 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിരിക്കുന്നു. നല്ലോണം സൈഡൊക്കെ ഒന്ന് വിട്ട് വന്നിരിക്കുന്നു. ഇനി ഇതൊന്ന് എല്ലാ സൈഡും ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വേറെടുത്ത് കൊടുക്കുക, ഒന്ന് വിട്ട് കൊടുക്കുക. ഇനി ഒരു പാന് സ്റ്റൗവിൽ വെച്ച് അതിലേക്ക് 1 സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കണം.
എന്നിട്ട് അതിലേക്ക് ഞാൻ ഡയറക്റ്റ് മറിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പാനിൽ തന്നെ നെയ്യ് ഒഴിച്ചിട്ട് ഒരു പ്ലേറ്റിലേക്ക് എന്തെങ്കിലും കമഴ്ത്തിയിട്ട് ചെയ്താവുന്നതാണ്. ഞാൻ ഇതിലേക്കാണ് മറിച്ചിട്ട് കൊടുക്കുന്നത്. ഇനി ഇതൊരു മിനിറ്റ് വെക്കുക, അതിൻ്റെ നന്നാവാൻ വേണ്ടിയിട്ട്. ഇതൊരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ കട്ട് ചെയ്യുക. പഴമാണ്, നല്ല ചൂടുണ്ടാവും. കഴിക്കാൻ കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് റെഡിയാക്കാവുന്നതാണ്. പഴം ഇഷ്ടമില്ലാത്തവർക്കൊക്കെ കുട്ടികൾക്ക് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ കുട്ടികളൊക്കെ കഴിക്കും. ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് റെഡിയാക്കാവുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടമാവും. എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ജാവിഡ്സിൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മടിച്ച് നിൽക്കുന്നവരൊക്കെ കൂട്ടുകാരൊക്കെ എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമുക്ക് വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കുക, കമൻറ്റ് പറയുക. താങ്ക്സ് ഫോർ വാച്ചിങ്.